ഹലോ ഓൾ, എല്ലാവർക്കും ഓയാസിസ് ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷാർജ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കോർണിഷ് റോഡിലൂടെയുള്ള ഈ യാത്ര ചെന്നെത്തുന്നത് നിരവധി സവിശേഷതകൾ നിറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ്. നിങ്ങളീ കാണുന്ന പോലെ തന്നെ ഒരു വശത്ത് ഷാർജ മ്യൂസിയം ഓഫ് ഇസ്ലാമിക് സിവിലൈസേഷനും മറ്റൊരു വശത്ത് ഒരേ നിരയിൽ നിർമ്മാണത്തിലെ വൈദഗ്ധ്യം കൊണ്ട് പ്രത്യേകത ആർജിച്ചു നിൽക്കുന്ന ഷാർജയിലെ പ്രധാനപ്പെട്ട മോസ്കുകളിൽ ഒന്നായ അൽ മഗ്ഫിറത്ത് മോസ്കും പ്രസിദ്ധമായിട്ടുള്ള റാഡിസൺ ബ്ലൂ റിസോർട്ടും അതുപോലെ തന്നെ തിമിർത്താടുന്ന അറേബ്യൻ ഗൾഫും. ആവശ്യത്തിലധികം വരുന്ന പാർക്കിംഗ് ഏരിയയും ഫാമിലി റെസ്റ്റിംഗ് പ്ലേസും കഫറ്റേരിയാസും വിപുലമായിട്ടുള്ള ജോഗിംഗ് ട്രാക്കും സഞ്ചാരികൾക്ക് ബോട്ട് ക്രൂസിംഗ് നടത്താനുള്ള സംവിധാനങ്ങളുമൊക്കെയായി ഈ അടുത്തിടെയാണ് കോർണിഷ് റോഡിലെ ഈ പ്രദേശം ഇത്രയേറെ നവീകരിച്ചിരിക്കുന്നത്. ചൂടുകാലമായിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇതുപോലെ നിരനിരയിൽ നിൽക്കുന്ന ഈന്തപ്പനകളും അതിൽ നിറഞ്ഞു പഴുത്തിട്ടുള്ള ഈന്തപ്പഴവും. അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോർണിഷ് റോഡിലെ ഒരറ്റത്ത് നിന്ന് യാത്ര ആരംഭിക്കാം. ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഫിഷിംഗ് ബോട്ടുകളും അതിലെ ജീവനക്കാരുമാണ് ഈ കാണുന്നത്. മറ്റൊരു വലിയ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് ഇവരിൽ പലരും. നമുക്ക് ഫിഷ് മാർക്കറ്റിലും സൂപ്പർ മാർക്കറ്റിലുമെല്ലാം ലഭിക്കുന്ന ഫ്രഷ് മത്സ്യങ്ങൾ ഇവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ ഫലമായി തന്നെയാണ്. അങ്ങകലെ അതാ അസ്തമയ സൂര്യൻ അതിൻ്റെ പൂർവാധികം ശക്തിയിൽ വെളിച്ചം പകർന്ന് നമ്മുടെ കൂടെ തന്നെയുണ്ട് കേട്ടോ. മറ്റു ഫിഷിംഗ് ബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി പൂർണ്ണമായും മരത്തിൽ തീർത്തിട്ടുള്ളതും അതുപോലെ തന്നെ പ്രത്യേക രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതുമാണ് ഇവിടെ കാണുന്ന പല ഫിഷിംഗ് ബോട്ടുകളും. അങ്ങനെ ഫിഷിംഗ് ബോട്ടുകളിലെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നടക്കുമ്പോൾ സമീപത്ത് കുറച്ചു പേർ ചേർന്ന് ചൂണ്ടയിടുന്നു. അതിശയം തോന്നിപ്പിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ഓരോ പ്രാവശ്യത്തെ ചൂണ്ടയിടലിലും മത്സ്യം കിട്ടുന്നുണ്ട്. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഗർഗീർ എന്നറിയപ്പെടുന്ന ഫിഷിംഗ് നെറ്റുകളാണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് ഷാർജ ജുബൈൽ ഫിഷ് മാർക്കറ്റും കാണാൻ സാധിക്കും. ഒരു മത്സ്യബന്ധന തൊഴിലാളിയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഗർഗീർ എന്നറിയപ്പെടുന്ന ഈ ഫിഷിംഗ് നെറ്റുകൾ ക്ലീനിങ് ചെയ്യലോടുകൂടിയാണ്. ഓരോ പ്രാവശ്യത്തെ മത്സ്യബന്ധനത്തിന് ശേഷവും കരയിൽ കൊണ്ടുവന്ന് മത്സ്യം ഗർഗീറിൽ നിന്ന് വേർപെടുത്തി ഈ മത്സ്യബന്ധന കുട്ടകൾ വൃത്തിയായി സൂക്ഷിക്കുന്നു. പ്രത്യേകം പരാമർശിക്കപ്പെട്ട ലെയറുകളിലും ഡയമീറ്ററുകളിലുമാണ് ഇത്തരം മത്സ്യബന്ധന കുട്ടകൾ നിർമ്മിക്കുന്നത്. കടലും തുറമുഖവും മത്സ്യബന്ധനവും നിറഞ്ഞ സംസ്കാരവും പൈതൃകവും തനതായ രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നതിൽ ഷാർജ ഭരണകൂടത്തിൻ്റെയും ഭരണാധികാരിയുടെയും കഴിവ് അതൊന്ന് വേറിട്ടത് തന്നെയാണ്. ഇങ്ങനെ കഥയെല്ലാം പറഞ്ഞു നിൽക്കുമ്പോഴാണ് അങ്ങകലെ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു പട്രോളിംഗ് ബോട്ട് അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടത്. ഇതെല്ലാം കേട്ട് നിങ്ങളും സീരിയസ് ആയാ? എന്നാ നമുക്കൊരു ബോട്ട് യാത്രക്ക് പോവാം. അതാ നമുക്കായുള്ള ബോട്ടും എത്തി. അരമണിക്കൂർ നേരത്തേക്കാണ് നമ്മുടെ യാത്ര, അതും വളരെ തുച്ഛമായ ചിലവിൽ. ബോട്ടിൽ നമ്മൾ കയറിയ സമയവും അതുപോലെ തന്നെ ഇത്ര സമയത്തിന് ശേഷം നമ്മൾ തിരിച്ച് കരക്കെത്തുന്ന കാര്യവും ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങ് കാണുന്നതാണ് അറേബ്യൻ ഗൾഫിനോട് ചേർന്നിട്ടുള്ള ഖാലിദ് പോർട്ടിൻ്റെ ഒരു ഭാഗം. നമ്മൾ വന്നിറങ്ങിയപ്പോൾ കണ്ട ഷാർജ മ്യൂസിയവും പിന്നിട്ടാണ് നമ്മുടെ യാത്ര. ഇറാൻ, ഇറാഖ്, നമ്മുടെ ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റുമതിക്കും ഇറക്കുമതിക്കുമായി ഉപയോഗിക്കുന്ന ചരക്ക് കപ്പലുകളാണ് ഈ കാണുന്നത്.
ഇതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച അൽ മഅഫിറത്ത് മോസ്ക്. ഇതിൻ്റെ ഒരു കവാടം ഷാർജ കോർണിഷ് റോഡിലേക്കും മറ്റൊരു പ്രധാന കവാടം അഭിമുഖീകരിച്ചിരിക്കുന്നത് നിങ്ങളീ കാണുന്ന പോലെ തന്നെ അറേബ്യൻ ഗൾഫിൻ്റെ കൈവഴിയിലേക്കുമാണ്. ആർത്തുല്ലസിക്കുന്ന ഓളപ്പരപ്പുകളെ പിന്നിലാക്കി അതിവേഗത്തിൽ നമ്മുടെ ബോട്ട് അങ്ങനെ മുൻപോട്ട് നീങ്ങുകയാണ്. അങ്ങ് ദൂരെ അതാ അറേബ്യൻ ഗൾഫ് കാണാം. പക്ഷേ ഇങ്ങനെയുള്ള യാത്രാ ബോട്ടുകൾ ആ ഒരു പ്രദേശത്തേക്ക് പോകാൻ അനുമതിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ബോട്ട് ഇവിടെ വെച്ച് തിരിക്കുകയാണ്. പോർട്ടുകളിൽ ഉപയോഗിക്കുന്ന ഭീമാകാരമായിട്ടുള്ള ഓൾ ടെറൈൻ ക്രെയിനുകളാണ് ആ കാണുന്നത്. റോൾ ഓൺ റോൾ ഓഫ് കാർഗോ ഷിപ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ആദ്യത്തെ പോർട്ടുകളിൽ ഒന്നാണ് ഖാലിദ് പോർട്ട്. റോൾ ഓൺ റോൾ ഓഫ് കാർഗോ ഷിപ്സ് എന്ന് വെച്ചാൽ കാർ, ബസ്, ട്രക്ക് തുടങ്ങിയ വീൽഡ് കാർഗോസിനെ ക്യാരി ചെയ്യുന്ന കാർഗോ ഷിപ്പുകളാണ്. UAE-യുടെ തന്നെ വ്യാവസായിക ഹൃദയഭാഗത്തേക്കുള്ള ഒരു പ്രധാന കവാടമാണ് ഈ പോർട്ട് ഖാലിദ്. ഏതോ ഒരു വലിയ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്ന, അതല്ലെങ്കിൽ മറ്റേതോ ഒരു വലിയ യാത്രക്കായി തയ്യാറെടുക്കുന്ന ഒരു കപ്പലും അതിലെ ജീവനക്കാരനുമാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ പോർട്ടിൻ്റെ തീരങ്ങളിലായി നമുക്കൊരു പെട്രോൾ സ്റ്റേഷനും കാണാം. ഈ യാത്രക്കിടയിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് ഒരു ബെൽ ബട്ടൺ കൂടിയുണ്ട്. അത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമൻസ് ആയിട്ട് അറിയിക്കുകയും വേണം. സമയം ഏകദേശം സന്ധ്യയോടടുക്കാറായിരിക്കുന്നു. കരയും സമീപ പ്രദേശങ്ങളും വർണ്ണവിളക്കുകൾ കൊണ്ട് വാരി വിതറി ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് എനിക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നർത്ഥം. ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു യാത്രയായിരുന്നു ഈ കഴിഞ്ഞത്. പതിവ് യാത്രകളിലേതുപോലെ തന്നെ അന്നും കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നു. അവയിൽ ചിലതാണ് ഈ കാണുന്നത്. ചരിത്രമുറങ്ങുന്ന അറേബ്യൻ ഗൾഫിൻ്റെ ആഴപ്പരപ്പുകളിലേക്ക് അതാ മറ്റൊരു സഞ്ചാരിയെയും കൊണ്ട് ബോട്ട് വീണ്ടും യാത്രയായി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഞാൻ വിട പറയട്ടെ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. അപ്പോൾ കാണാം.